1986-ൽ എയർ ഇന്ത്യയുടെ പക്കലുണ്ടായിരുന്ന വിമാനമായിരുന്നു എയർബസിൻ്റെ A310-300 എന്ന വിമാനം. മൊത്തം 28 വിമാനങ്ങൾ എയർ ഇന്ത്യയുടെ കയ്യിലുണ്ടായിരുന്നു. 2016 വരെ എയർ ഇന്ത്യ ഈ വിമാനങ്ങൾ യൂസ് ചെയ്തിരുന്നു. ഇതിൽ 4 വിമാനങ്ങൾ എയർ ഇന്ത്യ കാർഗോയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. 1988-ൽ എയർ ഇന്ത്യയുടെ കയ്യിലുണ്ടായിരുന്ന വിമാനമായിരുന്നു ബോയിങ് 747-300M. വെറും 2 വിമാനങ്ങളായിരുന്നു എയർ ഇന്ത്യയുടെ കയ്യിൽ പക്കലുണ്ടായിരുന്നത്. 2008 വരെ എയർ ഇന്ത്യ ഈ വിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. ബോയിങ്ങിൻ്റെ 777-300 ആണ് ഇതിന് പകരം വന്ന വിമാനം.